ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. തുടങ്ങാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സാഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 11 വിശ്വരൂപ ദർശനം. വിശ്വരൂപത്തെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ് ഇന്നത്തെ അധ്യായത്തിൽ. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കിയത്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? എപ്പോഴും ഭഗവാനെ മനസ്സിലോർക്കണം, ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കണം എന്നാ ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഭഗവാനെ എല്ലാ സ്ഥലത്തും എല്ലാവിടെയും നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ നമുക്ക് അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എപ്പോഴും ഭഗവാനെ ഓർക്കാൻ സാധിക്കുക. അത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നപ്പോ എന്താണ്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നപ്പോഴാണ് അർജുനൻ എന്ത് ആഗ്രഹം വന്നത്? അർജുനന് ഭഗവാന്റെ വിശ്വരൂപത്തെ ദർശിക്കണമെന്ന് ആഗ്രഹം വന്നത്. ഒരു മിനിറ്റ്. അപ്പോഴാണ് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കണം എന്നുള്ള ആഗ്രഹം ആർക്ക് വരുന്നത്? അർജുനന് വരുന്നത്. അങ്ങനെയാണ് അർജുനൻ ഭഗവാനോട് ഭഗവാന്റെ വിശ്വരൂപം കാണിക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ, നമുക്കൊരു കാര്യം മനസ്സിലായി, പ്രപഞ്ചത്തിൽ എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനിൽ നിന്നാണ്, ഉത്ഭവം ഭഗവാനിൽ നിന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഭഗവാൻ ആരാണ്? ഭഗവാൻ ഒരു അവതാരമല്ല. ഭഗവാൻ ആരാണ്? അവതാരിയാണ് അല്ലെ. ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായതാണ്. അപ്പൊ നമുക്ക് അധ്യായം 11 വിശ്വരൂപത്തിലേക്ക് കടക്കാം. വിശ്വരൂപം ദർശനം, വിശ്വരൂപം. അപ്പൊ ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം പറയാം. ശ്ലോകം 1. അർജുന ഉവാച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സഞ്ചിതം യത്വയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ ഭഗവാനോട് പറയുന്നത്? ഈ പരമഗുഹ്യങ്ങളായ, ഈ പരമരഹസ്യമായിട്ടുള്ള ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് അങ്ങ് ദയാപൂർവം നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ കേട്ടുകൊണ്ട്, അപ്പൊ ഈ രഹസ്യങ്ങള് നമ്മൾ പറഞ്ഞു, രഹസ്യങ്ങളിൽ വെച്ചിട്ടുള്ള ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ, ആ ഉപദേശങ്ങളൊക്കെ കേട്ടത് കൊണ്ട് എന്റെ വ്യാമോഹങ്ങള്, എന്താണ് വ്യാമോഹം എന്ന് വെച്ചാൽ എന്താണ്, ഇപ്പൊ അത് ശരി ഏതാണ് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ എന്റെ മാറി. കറക്റ്റ് ആയിട്ട് എനിക്കിപ്പോ അറിയാം ഏതാണ് ശരി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി. ഇപ്പൊ എല്ലാതും എനിക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായി എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്.
एवमेतत् यथार्थत्वम् आत्मानं परमेश्वर द्रष्टुमिच्छामि ते रूप ഐശ്വര്യം പരപുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. എന്താ പറഞ്ഞത് ഇവിടെ അർജുനൻ ഭഗവാനോട്? ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ എന്നാണ് ഇവിടെ ആര് സംബോധന ചെയ്തിരിക്കുന്നത്? ഭഗവാൻ അർജുനൻ സംബോധന ചെയ്തിരിക്കുന്നത്. കാരണം ഈ വിശ്വത്തിലൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയിൽ, അങ്ങയുടെ യഥാർത്ഥ രൂപത്തിൽ ഇപ്പൊ ഞാൻ കാണുന്നുണ്ടെങ്കിലും ഈ വിശ്വത്തിലെങ്ങും അങ്ങ് എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കുന്നതെന്ന് കാണാൻ ആർക്ക് ആഗ്രഹമുണ്ട്? അർജുനൻ ആഗ്രഹമുണ്ടെന്ന് അർജുനൻ പറയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങയുടെ ആ രൂപം, വിശ്വരൂപം എനിക്ക് ദർശിക്കണം. കാരണം എല്ലാ ദേവി ദേവന്മാരുടെയും ഉൽപ്പത്തി, പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി എല്ലാം ഭഗവാനിൽ നിന്നാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അത് കാണാനുള്ള ഒരു ആഗ്രഹം ആര് പ്രകടിപ്പിക്കുകയാണ് ഇവിടെ? അർജുനൻ പ്രകടിപ്പിക്കുകയാണ്. അർജുനൻ ആരാണ് ശരിക്കും? ഭഗവാന്റെ ഒരു ഭക്തനാണ്. ക്വസ്റ്റ്യൻ കണ്ടോ? ഇന്നത്തെ ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻസ് കണ്ടില്ലേ എല്ലാവരും? ഹരേ കൃഷ്ണ. ആരൊന്നും മിണ്ടുന്നില്ല. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ കണ്ടോ? കണ്ടു മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ അർജുനൻ ആരാണ്? ഭഗവാന്റെ ഒരു ഭക്തനാണ്. ഭക്തൻ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഭക്തന് ഭഗവാന്റെ ഏത് രൂപം കാണാനാണ് ആഗ്രഹമുള്ളത്? ശ്യാമസുന്ദര രൂപം കാണാനാണ് എല്ലാ ഭക്തന്മാർക്കും ആഗ്രഹം. ഭഗവാന്റെ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ആ രണ്ട് എന്താ പറയാ കൈകളോട് കൂടിയ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാണ് ആർക്ക് ഇഷ്ടം? ഭക്തന്മാർക്ക് ഇഷ്ടം. പക്ഷേ ഇവിടെ അർജുനൻ എന്താ പറയുന്നത്? അർജുനന് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കണം എന്ന് പറയുന്നത് അർജുനന്റെ മാത്രം ആഗ്രഹമായിട്ടല്ല അർജുനൻ ചിന്തിക്കുന്നത്. എന്താണ്? ഭഗവാന്റെ വിശ്വരൂപത്തിലൂടെ നമ്മളെ സാധാരണ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറഞ്ഞു. ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചെന്ന് പറഞ്ഞു. അത് സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഈ വിശ്വരൂപം കാണണം എന്ന് ആരാഗ്രഹിച്ചത്? അർജുനൻ ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ എന്ത് വേണം? ഈ നാളെ ഭാവിയില് ആരാണ് അവതാര പുരുഷൻ എന്ന് പറഞ്ഞു വരുന്ന കുറെ പേരുണ്ടാകാം. അവർക്ക് ഒരു മാനദണ്ഡമായിരിക്കണം ഇതിലെ സാധാരണ ജനങ്ങൾക്ക് പറയാനുള്ള ഒരു മാനദണ്ഡമായിരിക്കണം. അങ്ങനെ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ വിശ്വരൂപം കാണിക്കാനായിട്ട് ആർക്ക് ആവശ്യപ്പെടാം? സാധാരണ ജനങ്ങൾക്ക് ആവശ്യപ്പെടാം. ആ ഒരു ബോധം സാധാരണ ജനങ്ങളിൽ ഉളവാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കണം എന്ന് ആരാഗ്രഹം പ്രകടിപ്പിച്ചത്? അർജുനൻ ആ വിശ്വരൂപം കാണണമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥ പുരൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ എന്താ പറയുന്നത്? പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ ദിവ്യരൂപം നീ കണ്ടുകൊള്ളാനാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പല ആകൃതികളിലും പല വർണ്ണങ്ങളിലുമുള്ള ദിവ്യരൂപം കണ്ടുകൊള്ളാൻ അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പൊ ഇവിടെ ഈ വിശ്വരൂപത്തിന് മറ്റുള്ള രൂപത്തിൽ നിന്ന് വ്യത്യാസമുണ്ട്. കാരണം വിശ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഭക്തന്റെ ആഗ്രഹപ്രകാരം ആ ഒരു സമയത്ത് കാണിച്ചൊരു രൂപമാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപം. പക്ഷെ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ അങ്ങനെയല്ല. നമ്മള് ഗോലോക ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നോ? കണ്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഗോലോക ചാർട്ട് കാണിച്ചിട്ടുണ്ടോ മാതാജി ക്ലാസ്സില്? ഇല്ല മാതാജി. ഇല്ല അല്ലെ? ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് നോക്കാം. അപ്പൊ പറഞ്ഞിട്ടില്ല അല്ലെ? ശരി, അപ്പൊ ഇന്ന് നോക്കട്ടെ. അപ്പൊ എന്താണ് ഈ ഗോലോക ചാർട്ട് അതിൽ മനസ്സിലാകും നമുക്ക്. നമ്മൾ ഈ ഭൗതിക ലോകം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ആധ്യാത്മിക ലോകങ്ങളില് എന്താണ് വൈകുണ്ഠ ലോകങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്, ഗോലോക വൃന്ദാവനം വരുന്നത്. അപ്പൊ ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഓരോ അവതാരത്തിനും ഓരോ ലോകങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഏത് ദേവനെയാണോ നമ്മൾ ആരാധിക്കുന്നത് നമ്മൾ ആ ലോകത്തേക്കായിരിക്കും പോകുന്നത്. ഇപ്പൊ ഭഗവാന്റെ ഏത് അവതാരത്തെയാണ് ഇപ്പൊ എന്താണ് പറയുന്നത്? നമുക്ക് ശ്രീരാമൻ ആരാധിക്കാം, നരസിംഹ ഭഗവാൻ ആരാധിക്കാം, ഏത് ദേവനെ വേണമെങ്കിൽ ഭഗവാന്റെ ഏത് അവതാരത്തെ വേണമെങ്കിലും നമുക്ക് ആരാധിക്കാം. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട്, വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അപ്പൊ ഇവരൊക്കെ ശാശ്വതമായിട്ട് ഇവരൊക്കെ ആ ലോകത്തുള്ളതാണ്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെയല്ല. വിശ്വരൂപം എന്താണ്? ആ ഒരു ഭക്തന് ആഗ്രഹം പ്രകടിപ്പിച്ചത് കൊണ്ട് ആ ഒരു സമയത്ത് കാണിച്ചൊരു രൂപം മാത്രമാണ് വിശ്വരൂപം. പക്ഷെ മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ എങ്ങനെയാണ്? അത് പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്ന പറഞ്ഞു. പരവ്യോമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങള്.
അവതാരങ്ങള്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ വിശ്വരൂപം മറ്റുള്ള അവതാരത്തിൽ നിന്നും മറ്റുള്ള അവതാരങ്ങൾക്കുള്ള പ്രത്യേകത അത് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ എവിടെയാണ് വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല എന്നാണ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഇനി അത് കാണാനായിട്ട് എന്താ പറയണത്? നത്തു മാം ശക്യസേ ദ്രഷ്ടു മാനേ നൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ എന്താ പ്രോബ്ലം പറയണത്? നിന്റെ ഈ നേത്രങ്ങൾക്ക് ആരെ കാണാൻ സാധിക്കില്ല? എന്നെ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ഞാൻ എന്ത് നൽകാണ്? ദിവ്യ ചക്ഷുസുകൾ നൽകാണ്. നിനക്ക് ദിവ്യ ചക്ഷുസ് നൽകാണ്, എന്റെ വിഭൂതികളെ നീ യഥേഷ്ടം കണ്ടുകൊള്ളൂ. ഇതില് വേറെ ഒരാൾക്കും കൂടി നമ്മൾ ഈ ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ട് ആർക്കാണെന്ന്? ഭഗവാൻ ആരാണ്? ഭഗവാനല്ല കൊടുത്തത്. ആരാണ് കൊടുത്തത്? വ്യാസദേവൻ ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സഞ്ജയന് ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? കാരണം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങള് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കാണാനായിട്ട് അതുകൊണ്ട് ആർക്ക് സാധിക്കുന്നുണ്ട്? സഞ്ജയന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. അതായത് ഭഗവാൻ എന്താ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്? നമ്മള് ആ വിശ്വരൂപം ദർശിക്കേണ്ടത് എങ്ങനെയാണ്? മനസ്സുകൊണ്ടല്ല നമ്മൾ ദർശിക്കുന്നത്. എങ്ങനെയാണ്? നമ്മുടെ നേത്രങ്ങൾ കൊണ്ടാണ് ദർശിക്കുന്നത്. അവര് നമ്മളുടെ നേത്രത്തിന്റെ ആ ഒരു വീക്ഷണം മാറ്റാണ് നമ്മൾ വേണ്ടതെന്നാണ് ഭഗവാൻ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമ്മളുടെ ആ ഒരു വീക്ഷണമാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മൾ മനസ്സുകൊണ്ടല്ല വിശ്വരൂപം ദർശിക്കേണ്ടതെന്ന് നമുക്ക് ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. കാരണം നമ്മളെ നേത്രങ്ങളുടെ പ്രത്യേകത എന്താണ്? നമ്മളുടെ നേത്രങ്ങൾക്ക് പരിമിതി ഉണ്ടല്ലേ? നമുക്ക് എല്ലാതും നമ്മൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് ഈ ഒരു ഭൗതിക പ്രപഞ്ചത്തിലുള്ള ചെറിയൊരു വസ്തുക്കളെ കാണാനായിട്ട് നമ്മളുടെ നേത്രങ്ങൾ കൊണ്ട് സാധിക്കണമെന്നില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നു? നമുക്ക് ഇങ്ങനെ ഇതുപോലത്തുള്ള ഈ മൈക്രോസ്കോപ്പ് പോലുള്ള ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ നേത്രങ്ങൾക്ക് പരിമിതി ഉള്ളത് കൊണ്ട്. ഇപ്പൊ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ആപ്പിൾ നമ്മൾ മുറിച്ചു വെച്ച് കഴിഞ്ഞാല് ഒരു കണ്ണാടി കൂടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ആ മുറിച്ച അപ്പുറത്ത് ഒരു സൈഡ് മാത്രമേ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ അല്ലെ? അപ്പൊ ആ ഒരു ആപ്പിള് ശരിക്കുള്ള ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മളുടെ കണ്ണുകൾക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതി ഉള്ളതുകൊണ്ടാണ് നമുക്കത് സാധിക്കാത്തത്. ഒരു ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ, നമ്മളിപ്പോ തന്നെ പറഞ്ഞത്, ഭഗവാന്റെ വിശ്വരൂപ ദർശനം ആരാഗ്രഹിക്കുന്നില്ല? ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഭാവിയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി താൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് പറഞ്ഞത് വെറും സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല. യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് അർജുനൻ എന്തോ ആവശ്യപ്പെടുന്നത്? ഭഗവാന്റെ വിശ്വരൂപ ദർശനം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഇനി ഭഗവാന്റെ വിശ്വരൂപ ദർശനം നടക്കുന്ന കാണാണ്. ആ വിശ്വരൂപത്തെ കുറിച്ച് ആരാണ് പറയുന്നത്? സഞ്ജയനാണ് പറയുന്നത്. ഇനി കാരണം ആ അർജുനൻ എന്തൊക്കെ കണ്ടു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. ശ്ലോകം പറഞ്ഞിട്ടില്ല, നമുക്കിത് വായിച്ചു പോകാം. എന്താ പറയണത്? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. ആ വിശ്വരൂപത്തിൽ എന്തൊക്കെയാണ് കണ്ടു എന്നുള്ളത് ആരാ പറയണത്? സഞ്ജയനാണ് പറയുന്നത്. എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, പിന്നെ അത്ഭുത ദൃശ്യങ്ങളാണ് ഇവിടെ ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാലിന്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്ന ആ രൂപം. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ എന്താ പറയാ വർണ്ണിക്കാണ് ഇവിടെ. അനേകം ദിവ്യമായിട്ടുള്ള ആഭരണങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള ആ രൂപം അനേകം ദിവ്യമായിട്ടുള്ള ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ആ രൂപം നമുക്ക് ദർശിച്ചാൽ അറിയാം. കാരണം കുറെ ആയുധങ്ങൾ കയ്യിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറെ ആഭരണങ്ങളുണ്ട്, പിന്നെന്താണ്, ദിവ്യമാങ്ങളായിട്ടുള്ള പുഷ്പമാല്യങ്ങളുണ്ട്, വസ്ത്രങ്ങളും ദിവ്യമായിട്ടുള്ള എല്ലാ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നു, പിന്നെ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു,
അത്ഭുതാവഹവും തേജോമയവും അമേയവുമായ സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ അത്ഭുതാവഹമായിരുന്നു ആയത് രൂപം എന്ന് പറയണ ഭഗവാന്റെ ഈ വിശ്വരൂപം എന്ന് പറയണ അർജുനൻ അല്ലത് പറയുന്നത്. ആരാണ് പറയുന്നത്? സഞ്ജയൻ. അർജുനൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് ആരാണ് ഇവിടെ പറയുന്നത്? സഞ്ജയനാണ് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? സഞ്ജയനും കൂടി എന്ത് കാണുന്നുണ്ട്? ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ് ഇവിടെ. അപ്പൊ ഈ അർജുനൻ കണ്ട കൈകള്, മുഖങ്ങള്, കണ്ണുകള്, ഇതിനൊന്നും എണ്ണമില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കിയിട്ട് പറയുന്നത്. ഇത് പ്രപഞ്ചത്തിൽ എങ്ങും ചെതറിക്കെടുക്കാണ് ഭഗവാന്റെ ഈ വിശ്വരൂപം. ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ് കെടുക്കാണ് ഭഗവാന്റെ വിശ്വരൂപം. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരിടത്ത് നിന്നുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരേ സമയം കാണാനായിട്ട് ആർക്ക് സാധിക്കാണ്? അർജുനന് സാധിക്കാണത്. ഭഗവാന്റെ മഹാപ്രഭാവം കൊണ്ടാണിത് സാധിക്കുന്നത്. അർജുനന് ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ അർജുനൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ വിശ്വരൂപത്തെ ദർശിക്കാൻ അർജുനന് സാധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ ഒരു പ്രഭാപൂരം. ഇനി ഈ ശ്ലോകം ഇതാരാ പറയണ? സഞ്ജയനാണ് പറഞ്ഞു. കഷ്ടപ്പെടാണ് സഞ്ജയൻ. അതായത് സഞ്ജയനും കൂടി കാണുന്നുണ്ടെന്ന് പറഞ്ഞു നമ്മളിലെ ഭഗവാന്റെ ഈ വിശ്വരൂപം. പക്ഷെ സഞ്ജയന് ഇത് ആർക്ക് പറഞ്ഞു കൊടുക്കണം? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കണം. പക്ഷെ ധൃതരാഷ്ട്രക്ക് എങ്ങനെയാണ് തന്റെ മനസ്സിലിരിക്കുന്ന ആ രൂപത്തെ ആ മനസ്സിൽ ചിത്രീകരിച്ച് കൊടുക്കാനായിട്ട് കൺഫ്യൂഷൻ ആയിട്ട് സഞ്ജയനപ്പ എന്താ പറയണത്? 1000 സൂര്യന്മാർ ഒരേപോലെ ഉദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ പ്രകാശം ഉണ്ടാകുന്നത്? ആ പ്രകാശത്തിന് തുല്യമാകണ് എന്ത് പറയണ്? ഭഗവാന്റെ ആ രൂപത്തിന്റെ പ്രഭാപൂരം എന്നാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കണം. കാരണം ആ ധൃതരാഷ്ട്രക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന് ആർക്കും അറിയണില്ല, സഞ്ജയൻ അറിയണില്ല. സഞ്ജയൻ തന്നെ അത് കണ്ടിട്ട് അത്രയും ഞെട്ടിരിക്കുകയാണ് ഭഗവാന്റെ ആ വിശ്വരൂപത്തെ. അപ്പൊ സഞ്ജയന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ആ വന്നിരിക്കുന്ന ആ പ്രതീതി അതേപടി പകർന്നു കൊടുക്കാനാണ് സഞ്ജയൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് സഞ്ജയന് സാധിക്കില്ലല്ലോ. അപ്പൊ സഞ്ജയൻ അതുകൊണ്ടാണ് പറയുന്നത് 1000 സൂര്യന്മാരെ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യണത്. ഒരു സൂര്യന്റെ ഉദിച്ചാൽ തന്നെയുള്ള പ്രകാശം നമുക്കറിയാം. അപ്പൊ 1000 സൂര്യൻ ഒരുമിച്ച് ഉദിച്ചാൽ എങ്ങനെയായിരിക്കും? അത്രയും പ്രകാശത്തോട് തുല്യമായിരുന്നു വിശ്വാത്മകമായിട്ടുള്ള ഭഗവാന്റെ ആ വിശ്വരൂപം എന്നാണ് സഞ്ജയൻ ഇവിടെ പറയുന്നത്. ഇനി അർജുനൻ പറയുന്നത് എന്താണ്? അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റും സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ഇവിടെ എന്തൊക്കെ പറഞ്ഞത് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയാണ്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരെയും എവിടെ കാണാണ്? ഭഗവാന്റെ ഈ ഇതിൽ കാണാണ്. ഭഗവാന്റെ ശരീരത്തിൽ അർജുനൻ കാണുന്നു എന്നാണ് പറയണത്. ഭഗവാൻ വിഷ്ണുവിനെ കാണുന്നുണ്ട്. ഭഗവാന്റെ എന്താ പറയാ, വിഷ്ണുവിന്റെ ശൈയായിട്ടുള്ള എന്താണ് സർപ്പം വാസുകിനെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ എന്താ പറയണത്, ദിവ്യ സർപ്പത്തെ കാണുന്നുണ്ട്, ബ്രഹ്മാവിനെ കാണുന്നുണ്ട്. ഇതേപോലെ തന്നെ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയിലുള്ള ഗ്രഹം വരെ ആർക്ക് കാണാൻ സാധിക്കാണ്? അർജുനന് കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ വിശ്വരൂപത്തെ അർജുനൻ ഇവിടെ നിന്നുകൊണ്ട് തേരിലിരുന്നു കൊണ്ട് അർജുനൻ ദർശിക്കാണ്. അപ്പൊ ബ്രഹ്മദേവൻ, ഋഷികൾ, ശിവൻ, ദിവ്യ സർപ്പഗണങ്ങൾ ഇതിനെല്ലാം കാണുന്നു എന്ന് അർജുനൻ ആരോട് പറയാണ്? ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ഇനി അർജുനൻ എന്താ വിളിക്കുന്നത് ഭഗവാനെ? ജഗന്നാഥ വിശ്വരൂപ എന്നാ വിളിക്കുന്നത്. കാരണം അങ്ങയുടെ ശരീരത്തിൽ എന്താ സംഭവിക്കുന്നത്? എല്ലാ ഇടത്തുനിന്നും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ടാണ് ആർക്ക് മനസ്സിലാകുന്നത്? അർജുനന് മനസ്സിലാകുന്നത്. ഇതിനൊരു അവസാനോ ആദ്യോ അന്ത്യോ ആർക്ക് കാണാൻ സാധിക്കുന്നില്ല? അർജുനന് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ അനന്തരൂപനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ സർവ പ്രപഞ്ചങ്ങളും ഈ അനന്തരൂപത്തില് ഭഗവാന്റെ രൂപത്തിൽ ആർക്ക് ദർശിക്കാണ്? അർജുനൻ ദർശിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ജഗന്നാഥ വിശ്വരൂപ എന്നാണ് ഭഗവാനെ ഇവിടെ സംബോധന ചെയ്യുന്നത് അർജുനൻ. ഇനി ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണൻ ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഇനി എന്താ പറയുന്നത്? ആളിക്കത്തുന്ന
അഗ്നിയുടെയും ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെ പ്രകാശത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മളത് കണ്ണഞ്ചിപ്പിക്കുന്നതാണല്ലോ, നമുക്കതിൽ നോക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനത്തെ ഒരു മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. അങ്ങയുടെ രൂപം അത്രയും നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എങ്കിൽ പോലും ഭഗവാന്റെ ഈ രൂപം, ഈ ഗദകളും കിരീടവും ചക്രങ്ങളും ഒക്കെ ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും ദർശിക്കാൻ ആർക്ക് സാധിക്കാണ്? അർജുനന് സാധിക്കാണ്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ച് ഇങ്ങനെ പറയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഭഗവാൻ എന്ത് ചെയ്തു? ഇങ്ങനെ വിശ്വരൂപത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ ആ രൂപത്തിന്റെ സ്ഥിതി അങ്ങോട്ട് മാറ്റി. ആ വിശ്വരൂപം അർജുനൻ പറഞ്ഞ രീതിയിൽ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ, കണ്ട രൂപത്തില്. അപ്പൊ ആ രൂപത്തിന്റെ സ്ഥിതി മാറ്റിയപ്പോ എന്താ സംഭവിക്കുന്നത്? അവിടെ ഭഗവാൻ ആ സ്ഥിതി മാറ്റിയപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ എല്ലാവരുടെയും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരുടെ എല്ലാം, ഭീഷ്മര്, ദ്രോണര്, കർണൻ, എല്ലാവരും യോദ്ധാക്കൾ എന്താണ്? ഭഗവാന്റെ ഭീകരമായിട്ടുള്ള വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതായിട്ട് ആര് കാണാണ്? അപ്പോ അർജുനൻ കാണാണ്. അപ്പോ ചിലരുടെ ശിരസ്സുകള് ഈ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ടിട്ട് ചതഞ്ഞറിയുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുനൻ ഇത് കണ്ടപ്പോ പേടിയായി. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞ, ധൃതരാഷ്ട്രൻ പുത്രൻ ആരൊക്കെയാ കാണുന്നത്? പ്രതിപക്ഷത്തിലുള്ള എല്ലാ നേതാക്കളും എല്ലാവരും. പിന്നെ അത് കൂടെ മാത്രല്ല, ഈ പാണ്ഡവരിലുള്ള പ്രധാനപ്പെട്ടവരും എന്തിനു പോകാണ്? ഭഗവാന്റെ വായിലേക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ അവിടെ കാണുന്നത്. അതിൽ മാത്രല്ല, ചിലരുടെ ശിരസ്സുകള് ഭഗവാന്റെ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞറിയുന്നതായിട്ടും ആർക്ക് മനസ്സിലാവാണ്? അർജുനന് മനസ്സിലാവാണ്. അപ്പൊ ഭഗവാൻ ഇത്രയും നേരം കാട്ടിരുന്ന വിശ്വരൂപത്തിന്റെ സ്ഥിതി അങ്ങോട്ട് മാറ്റിയപ്പോ അർജുനൻ പിന്നെ കണ്ടത് ഇങ്ങനെയാണ് കാണുന്നത്, ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്നത്. ഇവിടെ ഉദാഹരണത്തിൽ പറയുന്ന വെച്ചാല്, നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് പോകുന്നു. പിന്നെ ഈയാമ്പാറ്റകള് അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെയാണോ കത്തിയെരുന്ന തീയിൽ വീഴുന്നത്, അതുപോലെയാണ് ഇവരെല്ലാവരും എന്ത് സംഭവിക്കുന്നത്? അങ്ങയുടെ വസ്ത്രങ്ങളിൽ വീണ് നശിച്ചു പോകുന്നതെന്നാണ് ഇതിൽ പറയുന്നത് ഇരുന്നിട്ട്. അപ്പൊ എന്താ ഇത് കണ്ടപ്പോ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. കാരണം ഇവരെല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്നത് കണ്ട് ചതഞ്ഞറിഞ്ഞ് കണ്ടപ്പോ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്? ദേവാദിദേവ, ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ദേവാദിദേവ, അർജുനൻ വിളിക്കാണ് ഭഗവാന്. ദേവാദിദേവ, ഉഗ്രമൂർത്തേ, ഉഗ്രമൂർത്തേ എന്നാ വിളിക്കുന്നത് അല്ലെ. കാരണം ഇതിങ്ങനെയൊക്കെ കണ്ടപ്പോ അർജുനന് പേടിയായി. ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരാനാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ് അങ്ങനെ, എന്താണ്, ആരാണ് എന്ന്. അപ്പൊ ഭഗവാൻ എന്താ മറുപടി പറയണത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ആരാണ് ഞാൻ? കാലമാകുന്നു ഞാൻ. ആ കാലത്തിന് പറ്റുന്ന എല്ലാ ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ എന്നിവിടെ ഭഗവാൻ പറയാണ്. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാനിവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരെ ഒഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ ഞാൻ ആരാണ്? കാലമാണ് ഞാൻ. ഈ കാണുന്ന എല്ലാ ജനങ്ങളെയും നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും എന്താണ്? എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ഭഗവാനോട് അർജുനനോട് പറയാണ്. അപ്പൊ ഞാൻ ആരാണ്? ഞാൻ കാലമാകുന്നു. ഈ നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള എല്ലാ യോദ്ധാക്കളും എല്ലാവരും 2 കക്ഷിയിൽപ്പെട്ട എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ഇവിടെ ആര് പറയാണ്? ഇവരൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളതെന്ന്, സന്നിഹിതനായിരിക്കുന്നതെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് എന്താ പറയണത്? അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടി
യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ, ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാകുന്നേയുള്ളൂ സവ്യസാചീൻ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണതാണ്, ഞാൻ കാലമാകുന്നു, നിങ്ങൾ പാണ്ഡവരെ ഒഴികെ എല്ലാവരെയും വധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തു. അതായത് ഒരിക്കലും നമ്മൾ ബ്രാഹ്മണരായാലും ക്ഷത്രിയരായാലും മറ്റെല്ലാവരും ഭഗവാന് ഭക്ഷണമാകാൻ തീരാനുള്ളതാണ്. അപ്പൊ എല്ലാവരും ഭഗവാന് ഭക്ഷണമായി തീരാനുള്ളത്. നമുക്ക് എത്ര സമയമാണ് നമുക്കിവിടെ പറഞ്ഞിട്ടുള്ളത്, അത്ര സമയം മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. ഒരു സെക്കൻഡ് പോലും നമുക്ക് ആർക്കും കൂടുതൽ നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് എല്ലാം നടക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് തന്നെ അറിയാം ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് ഇവിടെ ഒക്കെ നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛ പ്രകാരമല്ലാതെ, ഭഗവാന്റെ കൽപ്പന പ്രകാരമല്ലാതെ നമ്മളൊന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇപ്പൊ നമ്മളിപ്പൂടെ ഇന്നിപ്പോ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണോ, നമ്മളിന്ന് ക്ലാസ് എടുക്കുന്നു, ഇപ്പൊ ഞാനിവിടെ ഇന്ന് പറഞ്ഞു തരുന്നതൊക്കെ എന്താണ്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നത്. നമുക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ഒരു ഭഗവാന്റെ ഒരു ഉപകരണമായിട്ട് നമ്മൾ ഭഗവാൻ പറഞ്ഞ് നിശ്ചയിച്ച പോലെ നമ്മളൊക്കെ പ്രവർത്തിച്ചു പോകുന്നേ ഉള്ളൂ. ഭഗവാൻ എപ്പോ എന്ത് ചെയ്യണമെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഭഗവാനെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറയുന്നത് അല്ലെ. എപ്പോഴാണ് ഭഗവാൻ ഒരു പൂവ് മണക്കണം തോന്നുമ്പോഴാണ് നമുക്ക് ആ പൂവ് എടുത്ത് സ്മെല്ല് ചെയ്യാൻ തോന്നുന്നത്. നമുക്ക് ഓരോ പ്രവൃത്തികളും ചെയ്യാൻ തോന്നുന്നത് എപ്പോഴാണ്, ഭഗവാൻ അത് നമ്മളോട് ഭഗവാന് തോന്നുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മളെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ ഭഗവാൻ കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ നിശ്ചയപ്രകാരം അല്ലാതെ ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് അർജുനനോട് എന്താ പറയുന്നത്, എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ, ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാകുന്നേയുള്ളൂ സവ്യസാചീൻ. അർജുനൻ ഇവിടെ സവ്യസാചിൻ എന്നാണ് പറയുന്നത്. സവ്യസാചിൻ എന്ന് വെച്ചാൽ എന്താണ്, അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനാണ് ആര്, സവ്യസാചി. അതുകൊണ്ടാണ് അർജുനൻ എന്ത് പറയുന്നത്, സവ്യസാചിൻ. അപ്പൊ ഇവിടെ അർജുനന് ഒരു ഉപകരണമാണെന്നാണ് ആര് പറയുന്നത്, ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഇവരെല്ലാവരെയും ഓൾറെഡി വധിച്ചു കഴിഞ്ഞു. പക്ഷെ നീ നിന്റെ യശസ് നേടാൻ വേണ്ടിയിട്ട് നീ എന്ത് ചെയ്യാ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായി രാജ്യം ഭരിക്കൂ എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ, ഇതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളാണ്. നിനക്ക് വെറുതെ ഒന്ന് പോയി യുദ്ധം ചെയ്യുന്നു കാണിച്ചിട്ട് എന്ത് ചെയ്താ, യശസ് നേടിയാൽ മാത്രം മതി എന്നാണ് ഇവിടെ ആര് പറയണത്, ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ സംഭവം ആര് ചെയ്തു കഴിഞ്ഞു, യുദ്ധം എല്ലാവരെയും വധിക്കല് ഭഗവാൻ ചെയ്തു കഴിഞ്ഞു. ഇനി നീ എന്ത് ചെയ്താൽ മാത്രം മതി, പോയി ഒന്ന് പൊരുതിയിട്ട് യശസ് നേടി യുദ്ധം ജയിച്ചിട്ട് രാജ്യം ഭരിച്ചോളാനാണ് ഇവിടെ ആര് പറയണത്, അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഓൾറെഡി ഇവരെല്ലാവരും ഞാൻ വധിച്ചു കഴിഞ്ഞു, നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്യുന്നുണ്ടാ, നമ്മൾ ഭഗവാന്റെ ഒരു ആയുധം പോലെ നമ്മളിങ്ങനെ പ്രവർത്തിച്ചു പോകാന്ന് മാത്രമേ ഉള്ളൂ. നമുക്കായിട്ടൊന്നും ചെയ്യാനില്ല. അങ്ങയുടെ അപ്പൊ എന്താണ് ഇത് കേട്ടപ്പോ അർജുനന് ഒന്നും കൂടി പ്രയാസമായില്ല. കാരണം അർജുനന് മനസ്സിലായി ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു കഴിഞ്ഞു, എന്നിട്ടാണ് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, എനിക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ ആര് പറയണുണ്ടായിരുന്നത്, അർജുനൻ പറയുണ്ടായിരുന്നത്. അപ്പൊ അത് കേട്ടപ്പോ അർജുനൻ എന്താ പറയണത്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ എന്താ പറഞ്ഞ, ഇത് കണ്ടപ്പോ അർജുനന് പ്രയാസായി. അർജുനൻ പറയാണ്, ഭഗവാനോട് പറയുന്നത് എന്താണ്, ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ എന്തൊക്കെ വിളിച്ചു പോന്നു, യാദവ, കൃഷ്ണ, ചങ്ങാതി, അങ്ങനെയൊക്കെ ഒരു റെസ്പെക്ട് ഇല്ലാണ്ട് വിളിച്ചു എന്നാണ് ആർക്ക് തോന്നുന്നത്, അർജുനന് തോന്നുന്നത്. പിന്നെ മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ എന്താണ്, ആഹാരം കഴിക്കുമ്പോഴൊക്കെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. പറ്റിപ്പോയ തെറ്റുകൾക്കെല്ലാം മാപ്പ് തരണം എന്നാണ് ഇവിടെ ആര് പറയണത്, അർജുനൻ പറയുന്നത്. അപ്പൊ അർജുനന് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കണ്ടപ്പോ അർജുനന് വളരെ പ്രയാസമായി. അർജുനൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് പെരുമാറുന്ന രീതിയിലല്ല ഞാൻ പെരുമാറി എന്നുള്ളൊരു കുറ്റബോധം ആർക്ക് വരാണ് ഇവിടെ, അർജുനന് വരാണ്. അപ്പൊ അർജുനൻ പറയാണ്, പറ്റിപ്പോയ എല്ലാ പിഴകൾക്കും ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നിവിടെ അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ് ഇരുന്നിട്ട്. കാരണം ഇപ്പോ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞത് കേട്ടപ്പോ അർജുനൻ തോന്നാണ് താൻ കൊടുക്കേണ്ടതായി യാതൊരു മാന്യതയും മാനിക്കാതെയാണ് ഈ പ്രവർത്തികളൊക്കെ ചെയ്തതെന്നുള്ളൊരു ധാരണ ആർക്ക് തോന്നി, അർജുനന് തോന്നി. ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധമാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. ദിവ്യമായിട്ടുള്ള ഒരു ബന്ധമാണ്
ഭഗവാന്റെ അടുത്ത് ഭക്തന് തന്നത്. കാരണം ജീവാത്മാവ് നമുക്കറിയാം ഭഗവാന്റെ ഒരു അംശമാണ്. അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്കിത് മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ചാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കി തരുന്നത്. ഇനി അപ്പൊ ഇത് കേട്ടപ്പോ അർജുനന്റെ ഈ സംസാരം കേട്ടപ്പോ ഭഗവാൻ എന്ത് മനസ്സിലായി? അർജുനന് പേടിയായി എന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. അപ്പൊ നിനക്ക് പേടിയായി എന്നുള്ളത് ഭഗവാന് മനസ്സിലായതുകൊണ്ട് പറയാണ്, നിനക്ക് എന്റെ ഈ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, ശാന്ത മനസ്കനായി നിനക്ക് ഇപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ നീ സ്വസ്ഥത കൈവരിക്കൂ, നിനക്ക് ശാന്ത മനസ്കനായിരിക്കൂ, നിനക്ക് ഇനി നീ ആഗ്രഹിക്കുന്ന നിനക്ക് ഇഷ്ടമുള്ള എന്റെ രൂപം നിനക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോ സഞ്ജയൻ എന്താ പറയുന്നത്? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്തു? ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള ആ ചതുർഭുജ രൂപം ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഭീതനായിരുന്ന അർജുനനെ ധൈര്യം വരുത്താനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ അതിനുശേഷം ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപം, ശ്യാമസുന്ദരനായിട്ടുള്ള രണ്ട് കൈകളോട് കൂടിയ ഭഗവാന്റെ സാധാരണ രൂപം എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സ്വരൂപമാണ് ഏത്? സാധാരണ രൂപമാണ് ഭഗവാന്റെ ശ്രീകൃഷ്ണനായിട്ടുള്ള രൂപം. ഇത് രണ്ട് കൈകളോട് കൂടിയ ഓടക്കുഴലിൽ വിളിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ രൂപം കൈക്കൊണ്ടു അർജുനന് ധൈര്യം വരുത്താനായിട്ട്. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാൻ എന്താ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്? എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഇപ്പോൾ എന്നെ കാണുന്ന രീതിയിൽ നിനക്ക് ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ ദർശിക്കണമെങ്കിലും ഭഗവാനെ ആഗ്രഹിക്കണമെങ്കിലും നമുക്ക് എന്തുണ്ടാവണം? ഏകാഗ്രമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനമാണെന്നല്ലേ. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് പരിശുദ്ധരാകാനും ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പോ എന്തായാലും നമ്മൾ എന്ത് ചെയ്തിരിക്കേണ്ടതാണ്? നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കി തരാനും ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനിലേക്ക് നമുക്ക് അടുക്കാനും ഭഗവാനെ പ്രാപിക്കാനും നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിന്റെ ആ ഭഗവാന്റെ മാർഗത്തിലൂടെ, ഈ ഒരു മാർഗത്തിലൂടെ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് ഇവിടെ ആരെടുത്ത് പറയാണ്? ഭഗവാൻ ഇവിടെ എടുത്തു പറഞ്ഞു തരാണ് നമുക്ക്. നമ്മളിപ്പോ എന്തൊക്കെ നമ്മൾ ചെയ്യണ്ടില്ല, ശാരീരികമായിട്ടുള്ള കുറെ തപസ്സുകൾ ചെയ്യുന്നുണ്ട്, വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്, ഏകാദശി വ്രതം പോലുള്ള കുറെ വ്രതങ്ങൾ, ജന്മാഷ്ടമി നാളിൽ നമ്മൾ വ്രതം എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ ചെയ്തു കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളത് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഇതൊരു കഥയാണ്, ലാസ്റ്റ് പറയാം നമുക്ക്. വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദിവ്യജനായ സ്വരൂപവും കൈക്കൊണ്ടു. അപ്പൊ നമ്മൾക്ക് മനസ്സിലായി, ദിവ്യജ രൂപം നമ്മൾ പറഞ്ഞ സ്വരൂപാണെന്നല്ലേ. ഭഗവാന്റെ അപ്പൊ സ്വന്തം രൂപം പറയുന്നത് ഏതാണ്? ശ്യാമസുന്ദര കൃഷ്ണനായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ്. രണ്ട് കൈകളുള്ള ഓടക്കുഴലിൽ വിളിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപത്തെയാണ് നമ്മൾ എന്ത് പറയണത്? ദിവ്യജ രൂപം. അതാണ് ഭഗവാന്റെ സ്വരൂപം, എല്ലാവരെയും ആകർഷിക്കുന്ന കൃഷ്ണരൂപം. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം സർവ്വ ആകർഷകനാണ്, എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. പിന്നെ ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലുള്ള നാരായണ രൂപം കാണിച്ചു കൊടുത്തു എന്നാ പറയുന്നത്, വിശ്വരൂപത്തിനെ മാറ്റിയിട്ട്. അപ്പൊ ഭഗവാൻ ഇതിൽ ഏതൊക്കെ കാണിച്ചു കൊടുത്തു? ഒന്ന് വിശ്വരൂപം കാണിച്ചു കൊടുത്തു, പിന്നെ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു, ഒടുവിൽ ഏത് രൂപം കാണിച്ചു കൊടുത്തു? ദ്വിഭുജ രൂപത്തിലും ഭഗവാൻ ദർശനം കൊടുത്തു. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണനിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
അപ്പൊ ഈ പറയുന്ന ഭഗവാന്റെ ദിവ്യജ രൂപത്തിൽ നിന്നാണ് ഈ ചതുർഭുജ രൂപങ്ങളും പിന്നെ എല്ലാ അവതാരങ്ങളും വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് അൾട്ടിമേറ്റ്. ഈ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ഈ പറഞ്ഞ എല്ലാ അവതാരങ്ങളും വന്നിരിക്കുന്നത്, എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിരിക്കുന്നത് കൃഷ്ണനിൽ നിന്ന്. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ഫസ്റ്റ് ആരാണ് പറഞ്ഞത്? നമ്മള് ബലരാമൻ വന്നു. ബലരാമനിൽ നിന്നാണ് പിന്നെ അത് വരുന്ന വാസുദേവൻ, സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, ഇങ്ങനെ 4 വിസ്തരണങ്ങൾ ഉണ്ടായി. അതിൽ നിന്ന് വീണ്ടും സംകർഷണിൽ നിന്ന് വീണ്ടും എന്താണ് വാസുദേവൻ, സംകർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, ഇങ്ങനെ 4 അവതാരങ്ങൾ ഉണ്ടായി, 4 വിസ്തരണങ്ങൾ ഉണ്ടായി. ആ സംകർഷണിൽ നിന്ന് നാരായണൻ വന്നു. ഈ നാരായണനിൽ നിന്നാണ് ആര് വരുന്നത്? ഈ പറഞ്ഞ ആരൊക്കെയാണ്? എന്താണ് ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, പിന്നെ കാരണോദകശായി വിഷ്ണു വരുന്നത്. അപ്പൊ ഈ ചതുർഭുജ രൂപം എല്ലാതും എവിടെ നിന്ന് വരുന്നതാണ്? ഭഗവാന്റെ കൃഷ്ണനിൽ നിന്നാണ് വരുന്നത്. കൃഷ്ണ രൂപത്തിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിച്ചതെന്നുള്ളത് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. പിന്നെ ഭഗവാന്റെ സ്വരൂപം, ബേസിക് ആയിട്ടുള്ള ഭഗവാന്റെ രൂപം ഏതാണ്? ദിവ്യജനായിട്ടുള്ള ഭഗവാന്റെ ഓടക്കുഴലിൽ വിളിച്ചിരിക്കുന്ന ആ ശ്യാമസുന്ദര രൂപമാണ് ഭഗവാന്റെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഏറ്റവും ഫസ്റ്റത്തെ രൂപം പറയുന്നത്. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യസാ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എങ്ങനെയുള്ള ഭക്തന്മാരാണ് ഭഗവാനെ പ്രാപിക്കുക? ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഭഗവാന്റെ സേവനം ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, നമ്മളത് എന്ത് ചെയ്യണം? അത് പ്രാക്ടിക്കൽ ആക്കിയിട്ട് നമ്മൾ ചെയ്ത് കാണിക്കണം. നമ്മൾ പറഞ്ഞു, നമ്മളുടെ വീട്ടിൽ നമുക്ക് ആരെങ്കിലോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ആ സ്നേഹം പ്രകടിപ്പിക്കാതെ അവർക്ക് മനസ്സിലാകില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനും. ഭഗവാനോട് നമുക്ക് സ്നേഹമുണ്ട്, ഭഗവാനെ നമുക്ക് ആഗ്രഹമുണ്ട്, ഭഗവാനെ പ്രാപിക്കണം നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. ആ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ സേവനത്തിൽ ഏർപ്പെടണം. പിന്നെ കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ നമ്മളൊരു കാര്യങ്ങൾ ഒറ്റ പ്രവർത്തികൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ആഗ്രഹം വെച്ചുകൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക. പിന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്തായിട്ട് മാറ്റാം? ഭഗവാനെ പ്രാപിക്കാന്നുള്ളതാക്കി മാറ്റുക. പിന്നെ എല്ലാ സുഹൃത്ത് രൂപേണ എല്ലാ ജീവജാലങ്ങളോടും ചരാചരങ്ങളോടും ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് അവർ പറയുന്നത്, ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നെ, ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്താണ്? എല്ലാവരും ഭഗവാനെ എങ്ങനെ കാണണം? എല്ലാ ചരാചരങ്ങളെയും എല്ലാവരോടും എല്ലാ ചരാചരങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തന്മാര്, അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ സേവിക്കാനായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ടും സാധിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ഈ ഭക്തിയുത സേവനം. നമ്മൾ പറയുന്നത് അത് തന്നെയാണ് അല്ലെ? ഭഗവാന്റെ ഭക്തിയുത സേവനം എന്ന് വെച്ചാൽ ഭഗവാൻ എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുക. പിന്നെ എല്ലാ സർവ്വചരാചരങ്ങളോടും നമ്മൾ എന്ത് ചെയ്യണം? സുഹൃത്ത് രൂപേണ പെരുമാറുക. ഇത് കർമ്മം ചെയ്യുക, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. ഇത് ജീവിതത്തിന്റെ പരമ ലക്ഷ്യമാക്കി മാറ്റുകയും ചെയ്യുക. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഭക്തിയുത സേവനം എന്ന് പറയുന്നതും. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്തൊരു പ്രവൃത്തിയും ഭഗവാനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന പോലെ അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തികളും ഭഗവാന്റെ അനുകൂലമായിട്ട്, ഭഗവാന്റെ സേവനത്തിന് അനുകൂലമായി കൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ഒരു ഭക്തന് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഈ അധ്യായം ശ്ലോകങ്ങൾ കുറെ ഉണ്ട്, പക്ഷെ നമ്മള് കുറച്ച് ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തിയ കാരണം കൊണ്ട് വേഗം തീരുന്ന ഒരു അധ്യായമാണിത്. ഇപ്പൊ ഇതിൽ നമുക്ക് ഈ കനകദാസ് എന്ന് പറഞ്ഞ ഒരു ഭക്തന്റെ ഒരു കഥ കൂടി കേട്ടിട്ട് ഗോലകശാട്ടും കൂടി പറയാം നമുക്കിന്ന്. അപ്പൊ ഇതില് ഈ പറയുന്നത് ഉടുപ്പി കൃഷ്ണന്റെ വിഗ്രഹമാണ്. നമ്മൾ ഈ കാണുന്ന ഫോട്ടോ ഉടുപ്പി കൃഷ്ണനാണ്.
ഇദ്ദേഹം കനകദാസ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ ഒരു ഭക്തനാണ്. ഈ ഉടുപ്പി കൃഷ്ണന്റെ ഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു ഈ കനകദാസ്. അദ്ദേഹത്തിന്റെ എന്താണ് പറഞ്ഞത്, അദ്ദേഹം എന്നും ഭഗവാനെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കലാണ് അദ്ദേഹം ചെയ്യപ്പെടും. എപ്പോഴും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കും, കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അമ്പലത്തിലേക്ക് ഇദ്ദേഹത്തിന് പ്രവേശനമില്ല. കാരണം അവിടെ ആ അമ്പലത്തിന്റെ പ്രത്യേകത, അമ്പലത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാഹ്മണന്മാർക്ക് മാത്രമേ അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം ഭഗവാൻ പരിശുദ്ധനായതുകൊണ്ട് പരിശുദ്ധിയുള്ളവർക്ക് മാത്രമേ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഈ കനകദാസിന് അമ്പലത്തിലോട്ട് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഭഗവാന്റെ തിരുമുഖം ദർശിക്കാൻ ആർക്ക് സാധിച്ചിട്ടില്ല? ഒരിക്കലും ഈ കനകദാസിന് സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വളരെ ദുഃഖമായിരുന്നത്. പക്ഷെ എന്നാലും അദ്ദേഹം എന്ത് ചെയ്യും? എന്നും ഭഗവാന് കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കും ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ ഈ അമ്പലത്തില് സാധാരണ മറ്റുള്ളവർക്ക് പ്രവേശനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഭഗവാന്റെ വിഗ്രഹം ഇരിക്കുന്ന ആ റൂമില്, എന്താ പറയാ, ആ അമ്പലത്തില് ഒരു ബാക്കിലുള്ള ചമരിന്റെ ഒരു ജനലുണ്ട്. ബാക്കിലുള്ള ഒരു വാളില് ഒരു ജനലുണ്ട്. ആ ജനൽ എപ്പോഴും തുറന്നിടും. എന്താണ്? ആ ജനലിലൂടെ പുറത്തു നിന്ന് മറ്റുള്ളവർക്ക് ദർശനം കിട്ടും. ആ ദർശനം എങ്ങനെയായിരിക്കും? ഭഗവാന്റെ തിരുമുഖം ദർശിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ ബാക്ക് ഭാഗമായിരിക്കും ദർശനം കിട്ടുന്നത്. ഫ്രണ്ടിൽ നിന്നല്ലല്ലോ കയറാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ബാക്കിലെ ചമരിന്റെ അവിടെയാണല്ലോ ജനലുള്ളത്. അതുകൊണ്ട് ഭഗവാന്റെ ബാക്കിൽ നിന്ന് ദർശനം എടുക്കാനായിട്ടാണ് ഭക്തന്മാർക്ക് സാധിക്കുക. കനകദാസും അവിടെ നിന്ന് ഭഗവാന്റെ ദർശനം എടുക്കും എപ്പോഴും. പക്ഷെ മനസ്സിൽ ഭയങ്കര പ്രയാസമാണ് എപ്പോഴും. എന്താണ്? ഭഗവാന്റെ തിരുമുഖം ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു പ്രയാസം ഉണ്ടായിരിക്കും. അങ്ങനെ പതിവ് പോലെ തന്നെ അദ്ദേഹം എന്നും ചെയ്യണ പോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട്, പക്ഷെ മനസ്സിലൊരു ആഗ്രഹമുണ്ട് ഭഗവാന്റെ തിരുമുഖം ദർശിക്കണമെന്ന്. അങ്ങനെ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ ഒറ്റയടിക്ക് തിരിഞ്ഞ് ആ ജനലിൽ കൂടെ ആർക്ക് ദർശനം കൊടുക്കാണ്? കനകദാസിന് ദർശനം കൊടുക്കാണ് ഭഗവാൻ. അങ്ങനെ കനകദാസിന് ഭഗവാന്റെ തിരുമുഖം ദർശിക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴും ആ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ബാക്ക് സൈഡ് ആണ് കാണാൻ സാധിക്കും. ഭഗവാൻ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നതാണ്. അപ്പൊ ആ ജനലിൽ കൂടെ നോക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് കാണാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ തിരുമുഖം ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇപ്പോഴും ആ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ ഭഗവാൻ ആ ഭക്തന്റെ അപേക്ഷയില് എന്താ ചെയ്യുന്നത്? ഭഗവാൻ ആ ഭക്തന് ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭക്തന്മാര് ഭഗവാന് വേണ്ടിയിട്ട് എന്ത് കർമ്മം ചെയ്താലും അതിൽ നമ്മള് ഫലങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു? ആ ഭക്തനോട് ഭഗവാൻ സുഹൃത്ത് രൂപേണ ഇരിക്കും. ഭഗവാൻ ആ ഭക്തന് എന്താണോ ആഗ്രഹം അത് മുഴുവൻ സാധിച്ചു കൊടുക്കുന്നു നമ്മൾ പറഞ്ഞു. അതാണ് നമുക്കിവിടെ ഒരു എക്സാമ്പിളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയണം എല്ലാവരും. അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിട്ട്, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും ഭാവിയില് ആരെങ്കിലും ഇതേപോലെ ഭഗവാനാണെന്ന് പറഞ്ഞു വന്നാൽ അവർക്കൊരു മാനദണ്ഡം, അതിനു വേണ്ടിയിട്ട് വിശ്വരൂപം കാണിക്കാൻ പറഞ്ഞാൽ അറിയാലോ. അപ്പൊ കൃഷ്ണന്റെ മറ്റു അവതാരങ്ങൾക്കുള്ള പ്രത്യേകതകൾ എന്താണ്? മറ്റുള്ള അവതാരങ്ങള് വിശ്വരൂപം ഒരു സമയത്തേക്ക്, അതായത് ഭക്തനെ കാണിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാണ്. പക്ഷെ ഭഗവാൻ വ്യോമത്തിൽ സ്ഥിതി ചെയ്യാണ്. വൈകുണ്ഠ ലോകങ്ങളില് ഉള്ളതാണ് മറ്റുള്ള അവതാരങ്ങളെല്ലാം. എല്ലാവർക്കും ഓരോ വൈകുണ്ഠ ലോകങ്ങളിൽ ഓരോരോ ലോകങ്ങൾ അവർക്കൊക്കെ ഉണ്ട്. അതാണ് മറ്റുള്ളതിൽ നിന്നും വ്യത്യാസം. അത് നമുക്കിപ്പോ കാണാൻ മനസ്സിലായി നിങ്ങൾക്ക്. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുത്തത്? എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, അതല്ല, സൂര്യന്മാര് ഒന്നിച്ചൊതുച്ചതുപോലെ കൊടുത്തു. 1000 സൂര്യന്മാരുടെ പ്രകാശത്തിലാണ് ഉപമിച്ചു കൊടുക്കുന്നത്. പിന്നെ ശ്ലോകം 26-27 എന്താ പറഞ്ഞത്? ശ്ലോകം 26-27 എന്തിനെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതായത് ധൃതരാഷ്ട്രപുത്രന്മാരെ കയറി പോകുന്നതാണ്. കർണനും ഭീഷ്മരും ദ്രോണരും ഇവരൊക്കെ കയറി പോകുന്നതായിട്ടാണ് ചതഞ്ഞരിഞ്ഞതായിട്ട് പറയണം. പിന്നെ ശ്ലോകം 32 അർജുനനോട് എന്താണ് പറഞ്ഞത്? ഭഗവാൻ എന്താ പറഞ്ഞത്? 32-ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ചോദിച്ചു ആരാണ്? അപ്പൊ എന്താ ഭഗവാൻ മറുപടി പറഞ്ഞത്? എല്ലാവരും
സംഹരിക്കുന്ന ലോകങ്ങളെയും സംഹരിക്കുന്ന കാലനാണ് ഞാൻ. കാലനാണെന്ന് ഞാൻ ഭഗവാൻ കാലമാണ് ഞാൻ എല്ലാവരെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ എന്ന് പറഞ്ഞു. ഈ ജനങ്ങളെല്ലാം സംഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സന്നിഹിതരായിരിക്കുന്നത്. പാണ്ഡവരൊഴികെ 2 കക്ഷിക്കും പെട്ട യോദ്ധാക്കളെ കൊല്ലപ്പെടുന്നു പറഞ്ഞു. പിന്നെ ശ്ലോകം 33 ഭഗവാൻ എന്താ പറഞ്ഞത്? അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ ഒരു ഉപകരണം മാത്രം പൊരുതി യശസ് നേടൂ, ശത്രുക്കളെ ജയിച്ചു യുദ്ധം ചെയ്ത് യശസ് നേടൂ. കാരണം ഭഗവാനാണ് ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഭഗവാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു. അർജുനൻ എന്നാണ് അർജുനനെ ഭഗവാൻ വിളിച്ചത് ആ ശ്ലോകത്തില്. പിന്നെ അടുത്തത് 52ാമത്തെ ശ്ലോകത്തില് സുദർദശമി ദർശനം എന്ന് പറയാൻ കാരണം എന്താണ്? മനസ്സിലായോ? 52ാമത്തെ ശ്ലോകത്തിൽ കേട്ടിരുന്നു. എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അതായത് സുദർദശനം എന്നാണ് പറഞ്ഞത്. ഭഗവാന്റെ ഈ ദർശനം നമ്മൾ പറഞ്ഞു ആർക്കൊന്നും കാണാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവന്മാർക്കൊക്കെ വളരെ അപൂർവമായിട്ടുള്ള ഒരു ദർശനമാണ് ഭഗവാന്റെ ഏത് ദർശനം? ഈ 2 കൈകളോട് കൂടിയ ഭഗവാന്റെ രൂപം, സ്വരൂപ ദർശനം അല്ലെ, ആ ദർശനം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഭക്തന്മാർക്ക് മാത്രമേ ഈ ദർശനം കിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് ഈ ദർശനം കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്ന് പറഞ്ഞു. മറ്റുള്ള ദേവന്മാർക്ക് എളുപ്പത്തില് കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇന്നലത്തെ ഒരു സ്ലൈഡിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ദേവകി മാതാവ് ഗർഭത്തിലിരിക്കുന്ന സമയത്ത് സ്വർഗത്തിലുള്ള എല്ലാ ദേവി ദേവന്മാരും എവിടെ വന്നിട്ടുണ്ടായിരുന്നു? ആ സമയത്ത് അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഭഗവാന്റെ ആ ഒരു അവതാര സമയത്ത് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി നിന്നുണ്ടായിരുന്നു. കാരണം ഭഗവാൻ ദിവ്യജനായിട്ടുള്ള കൃഷ്ണനായിട്ടാണ് വരുന്നതെങ്കിൽ ആ ദർശനം എടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. കാരണം ഭഗവാന്റെ ദർശനം അത്രയും സുദർശനം എന്നാ പറയണത്, വളരെ അപൂർവമായിട്ട് കിട്ടുന്നതാണ്. ഭക്തന്മാർക്ക് മാത്രം കിട്ടുന്ന ഒരു ദർശനമാണ്. സത്കർമ്മങ്ങളോ യജ്ഞാനുഷ്ഠാനങ്ങളോ ഒന്നും കൊണ്ട് നേടാൻ പറ്റുന്ന ഒരു ദർശനമല്ല ഭഗവാന്റെ ഇത് ദ്വിഭുജ രൂപത്തിലുള്ള ദർശനം. അതായത് ഭഗവാന്റെ രൂപം, 2 കൈകളോട് കൂടിയ ഓടക്കുഴലിൽ വിളിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ ശ്യാമസുന്ദരൻ രൂപത്തിലുള്ള ഭഗവാന്റെ ദർശനം വളരെ അപൂർവം കിട്ടുന്ന ഒരു ദർശനമാണ്. അതുകൊണ്ടാണ് അവിടെ ആ ശ്ലോകത്തില് സുദൂർ ദർശനം എന്ന് പറയാൻ കാരണം. 11:54 ഭഗവാൻ എങ്ങനെ അറിയാൻ കഴിയുക എന്ന് പറയുന്നത്? എങ്ങനെയാണ് ഭഗവാൻ അറിയാൻ കഴിയുമെന്ന് പറഞ്ഞത്? ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാനായിട്ട് ഭക്തി ഉണ്ടാവണം. ഭക്തി മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. 55ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കുന്ന ഭഗവാൻ പറഞ്ഞത്? എങ്ങനെയാണ്? ചെയ്തുകൊണ്ട് പിന്നെ ചെയ്യുന്ന കർമ്മങ്ങളുടെ മാലിന്യം കൂടാതെ കർമ്മം ചെയ്യുക, പിന്നെ ജീവിതത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ, പിന്നെ ഭഗവാൻ സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു. നമുക്ക് ഇതിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ, മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി ഒരു കാര്യം കൂടി നോക്കാം. നമുക്ക് ഇന്നത്തെ എന്താണ് ഗോലോക ചാർട്ടും കൂടി നോക്കിയിട്ട് നിർത്താം. ഒരു 5 മിനിറ്റ് അതും കൂടി നോക്കി കഴിഞ്ഞാൽ നമുക്ക് നിർത്താം കേട്ടോ. ഇപ്പൊ ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞാൽ അതും കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ഇത്തിരി കൂടി നന്നായിട്ട് ക്ലിയർ ആവും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതില് നമ്മൾ കാണുന്നത് ഇതാണ് ഗോലോക ചാർട്ട്. ഈ ഗോലോക ചാർട്ടില് 3 ലോകങ്ങൾ കാണാം നിങ്ങൾക്ക്. ഈ ഏറ്റവും താഴെ ഈ റൗണ്ടിൽ കാണുന്നതാണ് ഈ ഭൗതിക ലോകം. അത് കഴിഞ്ഞിട്ടുള്ളത് ഈ വൈകുണ്ഠ ലോകങ്ങൾ, ബ്ലൂ കളറിൽ കാണുന്നത്. ഏറ്റവും മുകളിൽ കാണുന്നത് പിങ്ക് കളറിൽ കാണുന്നതാണ് നമ്മളെ ഏതാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ നമ്മള് ഫസ്റ്റ് തൊട്ട് നമുക്ക് പറയാം. ഈ ഏറ്റവും സെന്ററിൽ എന്താ പറയുക, ഏറ്റവും താഴെ ഭൗതിക പ്രകൃതി വന്നു, സെന്ററിൽ വൈകുണ്ഠ ലോകങ്ങളിൽ വന്നു, മുകളിൽ വന്നിട്ട് ഏത് വന്നു? ഗോലോക വൃന്ദാവനം വന്നു. ഈ ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഉള്ളത്. ഭഗവാൻ രാധാറാണിയായിട്ട് വസിക്കുന്നത് എവിടെയാണ്? ഈ ഗോലോക വൃന്ദാവനത്തിലാണ്. ഇവിടേക്കാണ് നമ്മൾ എത്താൻ നോക്കുന്നത് കേട്ടോ. ഈ രാധാറാണിയോടും ഗോപികമാരോടും ചേർന്നിട്ട് ഭഗവാൻ ഇവിടെ വസിക്കാണ്. ഭഗവാൻ ഇവിടെ അഷ്ടസഖികളുണ്ട്. രാധാറാണിയുടെ സഖികൾ ലളിത, വിശാഖ, എന്താണ് ചമ്പകലത, ഇന്ദുലേഖ എന്നൊക്കെ പറഞ്ഞില്ലേ, അവരെല്ലാവരും ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഭക്തന്മാര്, നമ്മൾ പറഞ്ഞു ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര് എവിടേക്ക് എത്തുന്നു പറഞ്ഞു? ഈ ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്നു പറഞ്ഞാൽ അവര്
5 തരം രസങ്ങൾ, രസത്തില് ശാന്തരസത്തിലോ ദാസ്യത്തിലോ സുഹൃത്ത് രസത്തിലോ വാത്സല്യ മാധുര്യ രസത്തിലൊക്കെ ഭഗവാനെ ആരാധിച്ച് അവരിവിടെ ഭഗവാനെ സേവിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടാവും. ആ ഈ പറഞ്ഞ ശുദ്ധ ഭക്തന്മാരൊക്കെ എവിടെയാണ് ഉണ്ടാവുക? അപ്പൊ ഭഗവാന്റെ ഈ ഗോലോക വൃന്ദാവനത്തിലാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഈ ഗോലോക വൃന്ദാവനത്തിൽ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് എന്തില്ല, നമുക്ക് തിരിച്ച് വേറൊരു വരവില്ല നമുക്ക് ഇവിടേക്ക്. അപ്പൊ ഈ ആധ്യാത്മിക ലോകത്തിന് താഴെ നമുക്ക് ഇതിലാണ്, ഈ ആധ്യാത്മിക ലോകത്തില് ഏറ്റവും മുകളിലാണ് നമ്മൾ ഈ പറഞ്ഞ ഗോലോക വൃന്ദാവനം. അതിന് താഴെയാണ് നമ്മൾ ഈ കാണുന്ന മഥുര. നമ്മൾ കേട്ടിട്ടില്ലേ മഥുര, ഭഗവാന്റെ സ്ഥലം മഥുര, ജഗന്നാഥ് പുരി, ദ്വാരക, ഇതൊക്കെ എവിടെയാണുള്ളത്? ഈ ഗോലോക വൃന്ദാവനത്തിന് താഴെയാണുള്ളത്. പിന്നെ അയോധ്യ കണ്ടോ, ഈ അയോധ്യ ഇതൊക്കെ എവിടെയാണ്? ഈ ഗോലോക വൃന്ദാവനത്തിന് താഴെയാണുള്ളത്. ആധ്യാത്മിക ലോകത്തുള്ള ഈ ലോകങ്ങൾ തന്നെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഭൂമിയിലേക്ക് അവതരിച്ചതാണിത്. ഭഗവാൻ കൃഷ്ണൻ വന്നപ്പോ വൃന്ദാവനം വന്നു, ശ്രീരാമചന്ദ്രൻ വന്നപ്പോ അയോധ്യ വന്നു. ഇങ്ങനെ ഇവര് വന്നപ്പോ ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് അവിടെ നിന്ന് ആ ഗോലോക വൃന്ദാവനം കൊണ്ടുവന്നു. പിന്നെ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചപ്പോ അയോധ്യ ഇവിടെ അവതരിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ നമ്മൾ എന്തെന്നാ പറയുന്നത്? ധാമം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ധാമകളാണ് ഇതൊക്കെ. ഈ അയോധ്യപുരിക്ക് താഴെയാണ് നമ്മൾ ഈ പറഞ്ഞ വൈകുണ്ഠ ലോകങ്ങള്. ഇതാണ് ഈ വൈകുണ്ഠ ലോകങ്ങൾ എല്ലാതും. ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുമ്പോൾ ഈ വൈകുണ്ഠ ലോകങ്ങളുടെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ ഓരോ വിസ്തരണങ്ങൾ, രൂപങ്ങൾ, ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ അല്ലെങ്കിൽ വിസ്തരണങ്ങളായിട്ടുള്ള എല്ലാ വിഷ്ണുമൂർത്തികളാണ് ഈ വൈകുണ്ഠ ലോകങ്ങളിലുള്ളത്. അപ്പൊ ഓരോ വിഷ്ണുമൂർത്തിയും ചതുർഭുജ രൂപത്തിലുള്ള ഓരോ വിഷ്ണുമൂർത്തിക്കും ഓരോ ലോകങ്ങളുണ്ട്. കണ്ട കുറെ യെല്ലോ കളറിൽ ഓരോരോ വിഷ്ണുമൂർത്തികളാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഓരോ പേരുകൾ ഉണ്ടാവും. ഭഗവാന്റെ ഓരോരോ ഈ ശംഖ്, ചക്ര, ഗദ, പത്മം മാറുന്നതനുസരിച്ച് ഭഗവാന്റെ നാമം മാറിക്കൊണ്ടിരിക്കും. അറിയാലോ അത്. അതായത് ഇപ്പൊ ഏത് കയ്യിലാണോ ശംഖ് ഇരിക്കുന്നത്, പത്മ ഇരിക്കുന്നത്, ഗദ, പിന്നെ ചക്രം, അതനുസരിച്ച് ഒരു പേരായിരിക്കും. പിന്നെ അത് മാറുന്നതനുസരിച്ച് ഭഗവാന്റെ നാമങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഓരോ വിഷ്ണുമൂർത്തിക്കും എന്താണ് ഓരോ ലോകങ്ങൾ ഉണ്ടായിരിക്കും. ഈ വൈകുണ്ഠ ലോകങ്ങളിൽ ഓരോരോ, അതുകൊണ്ടാണ് നമ്മൾ ഇവരൊക്കെ സ്വയം പ്രകാശിക്കുന്നതാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ ഓരോ മാറിക്കൊണ്ടിരുന്നതിന് ശേഷം പിന്നെന്താ പറയുന്നത്? ഈ ഓരോ വൈകുണ്ഠ ലോകങ്ങളിലും ഓരോ എന്താണ് ഭഗവാന്റെ ഓരോ അവതാരത്തിന്റെ ഒപ്പം ലക്ഷ്മി ദേവി ഉണ്ടാവും ഇവരുടെ കൂടെ. അതേപോലെ തന്നെ ഈ വൈകുണ്ഠ ലോകങ്ങളെല്ലാം സ്വയം പ്രകാശിക്കുന്നതാണ്. ഭഗവാന്റെ ആ ഒരു ജ്യോതിസ് ഉണ്ടാവും. എല്ലാം അവിടെ നമ്മൾ കാണില്ല, പ്രകാശ ജ്യോതിസ് നമ്മൾ കാണുന്നുണ്ട്. ഇതാണ് ഈ വൈകുണ്ഠ ലോകങ്ങള്. ഇവിടെ നമുക്ക് സൂര്യന്റെ, ചന്ദ്രന്റെ പ്രകാശം ഒന്നും എവിടെ ആവശ്യമില്ല, ഈ വൈകുണ്ഠ ലോകങ്ങളിൽ ആവശ്യമില്ല. ഇവിടെ ഓരോരുത്തരും ലക്ഷ്മിമാരോടൊപ്പം ഓരോ ഭഗവാന്റെ ഓരോ അവതാരങ്ങളും അവരവരുടെ ഈ ലോകങ്ങളിൽ ഇവിടെ വസിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഏത് ദേവനെയാണോ ആരാധിക്കുന്നത്, ഏത് ഭഗവാന്റെ ഏത് അവതാരത്തെയാണോ ആരാധിക്കുന്നത്, നമ്മൾ ആ ലോകത്തിലേക്ക് പോകും. നരസിംഹ ഭഗവാൻ ആരാധിച്ച നരസിംഹ ഭഗവാന്റെ ധാമത്തിലോട്ട് പോകും. ശ്രീരാമചന്ദ്രനെ ആരാധിച്ച ശ്രീരാമചന്ദ്രന്റെ ധാമത്തിലോട്ട് പോകും. അതായത് ഭഗവാന്റെ വാസുദേവ കൃഷ്ണനാണെങ്കിൽ വാസുദേവന്റെ അടുത്തേക്ക് പോകും. പിന്നെ വേറെ ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ ഉണ്ടല്ലോ, ആ ഏത് അവതാരത്തെയാണോ നമ്മൾ ആരാധിക്കുന്നത് ആ ഭഗവാന്റെ ആ ലോകത്തിലോട്ട് നമ്മൾ പോകാണ് ചെയ്യണം. ഇത് മുഴുവൻ എന്തിലാ സ്ഥിതി ചെയ്യണത്? പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യണമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഈ വൈകുണ്ഠ ലോകങ്ങൾ മുഴുവനും പരവ്യോമത്തില് സ്ഥിതി ചെയ്യാണ്. ഇനി അതിന് താഴെയാണ് എന്ത്? നമ്മുടെ ഭൗതിക പ്രകൃതി വരുന്നത്. ഭൗതിക പ്രകൃതിയാണ് അതിന് താഴെ വരുന്നത്. ഈ ഭൗതിക പ്രകൃതിയിൽ എങ്ങനെയാണ് സൃഷ്ടി വരുന്നെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതില് ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഒരു വിഷ്ണുവിനെ കാണുന്നില്ലേ ഇവിടെ? ഇത് കണ്ടോ, ഇതാണ് കാരണോദകശായി വിഷ്ണു. നമ്മൾ പറഞ്ഞു 3 വിഷ്ണുമൂർത്തികളെ കുറിച്ച് പറഞ്ഞു. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, 3 വിഷ്ണുമൂർത്തികളെ കുറിച്ച് പറഞ്ഞു. അതില് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഓരോന്നിനും കാരണമാകുന്ന ഒരു വിഷ്ണുവാണ് ഈ കാരണോദകശായി വിഷ്ണു. ഈ കാരണോദകശായി വിഷ്ണുവിന്റെ പ്രത്യേകത എന്താണെന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. ഈ വിഷ്ണുവിന്റെ നാഭിയിൽ താമരപ്പൂ കാണുന്നുണ്ടോ? ഇല്ല അല്ലെ? നമ്മള് വിഷ്ണു എന്ന് പറയുമ്പോ എങ്ങനെയാണ്? ശയ്യയിൽ കിടക്കുന്ന വിഷ്ണുവിന് താമരപ്പൂവിൽ നിന്ന് ആര് വരുന്നുണ്ട്? ബ്രഹ്മാവ് വരുന്നുണ്ട്. ഈ വിഷ്ണുവിന് അതില്ല. പക്ഷെ ഈ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് കുറെ ഗോൾഡൻ കളറിലുള്ള മുട്ടകൾ പോലെ ഇങ്ങനെ വരുന്നത് കണ്ടോ? ഇതാണ് ഓരോ ബ്രഹ്മാണ്ടങ്ങള്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഓരോ ബ്രഹ്മാണ്ടങ്ങൾ നമ്മൾ പറഞ്ഞ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് കാരണോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു ആണ് ഇതിനൊക്കെ കാരണമാകുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത് കൊണ്ട് കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നു. കാരണോദക സമുദ്രത്തിലാണ് ഈ വിഷ്ണു ശയിക്കുന്നത്. അപ്പൊ സൃഷ്ടി ആരംഭിക്കുമ്പോ ഇദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങള് പുറത്തേക്ക് വരാണ് ചെയ്യുന്നത്. ഈ ഗോൾഡൻ കളറിലുള്ള ഈ മുട്ടകൾ പോലത്തെ ഇത് പുറത്തേക്ക് വരണം. ഇങ്ങനെ ഈ മുട്ടകൾ, ഈ ഒരു മുട്ടേനെയാണ് ഇനി നമ്മൾ വലുതാക്കി കാണിക്കുന്ന ഈ ഇതിട്ട ഇതാണ് ഈ ഒരു മുട്ട. ഈ മുട്ടയാണ് നമ്മൾ ഈ കാണുന്നത്.
അതാണ് നമ്മളുടെ ഈ പറഞ്ഞ ഭൗതിക പ്രകൃതി പറഞ്ഞ. അപ്പൊ ഈ ഓരോ പ്രപഞ്ചം, നമ്മൾ ഈ പ്രപഞ്ചത്തില് ഇതിലാണ് ഈ ഗർഭോദകശായ വിഷ്ണു വരുന്നത്. ഇതിലുണ്ടോ ഈ ഒരു മുട്ടയുടെ ആര് പ്രവേശിക്കാണ്? ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് കാരണോദകശായ വിഷ്ണുവിൽ നിന്ന് ഓരോ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും. ആ ഓരോ ബ്രഹ്മാണ്ടത്തിനുള്ളിൽ ആര് പ്രവേശിക്കാണ്? ഗർഭോദകശായ വിഷ്ണു പ്രവേശിച്ചു. ഈ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? താമര വന്നിരിക്കുന്നത്. ശ്രദ്ധിച്ചോ? ഈ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് താമര വന്നിട്ട് ആരിരിക്കുന്നത്? ബ്രഹ്മാവിരിക്കുന്നത്. മനസ്സിലായോ? ഇത്രയും ക്ലിയർ ആയോ? ഈ ബ്രഹ്മാവ് വന്നിരിക്കുന്നത്, ബ്രഹ്മാവിന്റെ ഈ താമരത്തണ്ട് കണ്ടോ ഇങ്ങനെ വളഞ്ഞു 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 പോയിരിക്കുന്നത്? ഈ താമരത്തണ്ടിലാണ് ഈ 14 ലോകങ്ങൾ നടക്കുന്നത്. ഈ 14 ലോകങ്ങൾ എവിടെയാണ്? ഈ ബ്രഹ്മാവ് ഇരിക്കുന്ന ആ താമരത്തണ്ടിലാണ് ഈ 14 ലോകങ്ങള്. 14 ലോകങ്ങൾ ഏതൊക്കെയാണ്? സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭുവർലോകം, ഭൂലോകം. ഭൂലോകം 7ാമത്തെ ലോകാണ് ഭൂലോകം. അത്തള, വിത്തള, സുതള, തലാത്തല, മഹാത്തല, രസാത്തല, പാത്താളം എന്ന് പറഞ്ഞിട്ടുള്ള 14 ലോകങ്ങൾ. ഈ 14 ലോകങ്ങളുണ്ട്. ഈ 14 ലോകങ്ങളിൽ 7ാമത്തെ ലോകമാണ് നമ്മളുടെ ഭൂമി. നമ്മളുടെ ഭൂമി എന്നുള്ളത് 17ാമത്തെ ലോകാണ് വരുന്നത്. അപ്പൊ ഇതില് ഇപ്പൊ ഈ സത്യലോകത്തില് ബ്രഹ്മാവുണ്ട്. തപോലോകത്തില് ആരാണ്? തപോലോകത്തില് തപസ് അനുഷ്ഠിക്കുന്ന ഋഷിമാര്, കുമാരന്മാരൊക്കെ ഉള്ളത് തപോലോകത്തില്. പ്രജാപതികള് ജനർലോകത്തില്, മുനിമാരൊക്കെ മഹർലോകം, ദേവന്മാര് സ്വർലോകത്തില്, ഭുവർലോകത്തില് യക്ഷരക്ഷസ്, മനുഷ്യരാണ് ഭൂലോകത്തിലുള്ളത്. പിന്നെ അത്തള പിത്തള എന്നൊക്കെ പറഞ്ഞാൽ താഴേക്ക് നാഗന്മാരുടെ, ദൈത്യന്മാരുടെ, അങ്ങനെ ഓരോരുത്തരുടെ ലോകം പാതാളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. ഇതിന് ശേഷം അപ്പൊ നമുക്ക് ഇത്രയും നമുക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ പറഞ്ഞു ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഗർഭോദകശായ വിഷ്ണു കൂടാതെ വേറൊരു വിഷ്ണു കൂടി പറഞ്ഞു. പരമാത്മാ രൂപത്തിൽ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ആരുണ്ട്? ക്ഷീരോദകശായ വിഷ്ണു ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? ആ ക്ഷീരോദകശായ വിഷ്ണു കൂടി ഉള്ളിലുണ്ട്. ഇവിടെ കാണുന്നുണ്ട് ചെറുതായിട്ട് ക്ഷീരോദകശായ വിഷ്ണു ഉണ്ട്. ആ ക്ഷീരോദകശായ വിഷ്ണു ക്ഷീരോദക സമുദ്രത്തിൽ ഉണ്ടാവും. ഇതിന് ശേഷം പിന്നെന്താ പറയണത്? ഓരോ ശരീരത്തിലും ക്ഷീരോദകശായ വിഷ്ണു എല്ലാവരുടെ ശരീരത്തിലും പ്രവേശിക്കുന്നുണ്ട്. ഇനി ഈ ഓരോ ഭൗതിക പ്രപഞ്ചത്തിനും ഒരു ആവരണം ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ പഞ്ചഭൂതങ്ങൾ കൊണ്ടും പിന്നെ അതേപോലെ തന്നെ മിഥ്യാഹങ്കാരം, മഹത്വത്വം എന്നിവ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ആവരണം കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. കണ്ടില്ലേ? ഓരോ ലെയർ മഞ്ഞ, നീല, കറുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറിലൊക്കെ വന്നിരിക്കുന്ന ഈ ലെയർ ഇട്ട കാരണം കൊണ്ടാണ് നമുക്ക് ഈ ആധ്യാത്മിക ലോകത്തിലെ പ്രകാശം നമുക്ക് എവിടേക്ക് കിട്ടാത്തത്? നമ്മൾ ഈ ഭൗതിക ലോകത്തിലോട്ട് കിട്ടാത്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരാണ് പ്രകാശം തരുന്നത്? സൂര്യനിൽ നിന്നാണ് നമുക്ക് പ്രകാശം ലഭിക്കുന്നത്. ഇനി ഈ ബ്രഹ്മാണ്ടത്തിന്റെ സംരക്ഷക ഇതാരാണ്? ഈ ഭൗതിക ലോകത്തിന്റെ സംരക്ഷക ആരാണ്? നമ്മൾ ഇതിന്റെ തൊട്ടടുത്തിരിക്കുന്ന ദുർഗാദേവി, മായാദേവി കാണുന്നുണ്ടോ? ഈ ദുർഗാദേവിയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ മൊത്തം സംരക്ഷക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭൗതിക പ്രകൃതിനെ നമുക്ക് എന്തെന്ന് പറയാം? ദേവി ധാമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഇതിന്റെ മൊത്തം കൺട്രോൾ ആരുടെ കയ്യിലാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ കൺട്രോൾ ദുർഗാദേവിയുടെ കയ്യിലായതുകൊണ്ട് ഇതിനെ ദേവീധാമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതിന്റെ മുകളിലാണ് മഹേശ്വരധാമം, ശംഭുവിന്റെ ധാമം കാണുന്നുണ്ടോ? ശിവന്റെ മഹേശ്വരധാമമാണ് അതിന്റെ മുകളിൽ കാണുന്നത്. ഇനി വീണ്ടും ഈ പറഞ്ഞ പോലെ ആധ്യാത്മിക ലോകങ്ങള് ഇത് ഓരോ തവണ സൃഷ്ടി ആരംഭിക്കുമ്പോഴും ബ്രഹ്മാവിന്റെ ഒരു പകൽ ആരംഭിക്കുമ്പോ എന്താണ്? സൃഷ്ടി വരും. അത് കഴിഞ്ഞിട്ട് രാത്രിയാവുമ്പോ എന്താണ്? അത് മുഴുവനും തിരിച്ച് ഉള്ളിലോട്ട് പോകും, വീണ്ടും വരാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മളുടെ എന്ത് നടക്കുന്നത്? ഈ സൃഷ്ടികള് നടന്നുകൊണ്ടിരിക്കും. പ്രപഞ്ചത്തിന്റെ നടക്കുന്നത് അങ്ങനെയാണ്. ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ കുണ്ഠിതങ്ങൾ ഇല്ലാത്ത ലോകമാണ് ഈ വൈകുണ്ഠ ലോകങ്ങള്. ഈ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ഈ പറഞ്ഞ പോലെ ഭഗവാനിൽ ആരാധിച്ച് ഭഗവാനെ പ്രാപിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. ഏത് ഭഗവാന്റെ രൂപത്തെയാണോ നമ്മൾ ധ്യാനിക്കുന്നത് നമുക്ക് അങ്ങനെ അവിടേക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മളുടെ ലക്ഷ്യം ഗോലോക വൃന്ദാവനമാണെങ്കിൽ നമുക്ക് എങ്ങനെയാ പോകാൻ സാധിക്കുന്നത്? നമ്മള് ഇവിടെ നിന്ന് ഈ ഭൗതിക ലോകത്ത് നിന്ന് നമുക്ക് വൈകുണ്ഠ ലോകങ്ങളും കഴിഞ്ഞിട്ടാണ് എന്ത്? ഗോലോക വൃന്ദാവനം. അപ്പൊ അത്രയേ നമുക്ക് ദൂരമുണ്ട് ഇവിടേക്ക് എത്താനായിട്ട്. അപ്പൊ നമ്മൾ അത്രയേ ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ നാമം ജപിച്ച് പരിശുദ്ധി കിട്ടിയാണ് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുക? ഈ ഗോലോക വൃന്ദാവനത്തിലോട്ട് കടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ചാർട്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. കാരണം നമ്മളിങ്ങനെ പറയുമ്പോ ഒരു ഐഡിയ കിട്ടണമല്ലോ എന്താന്നുള്ളത്. ഇത് വേണം പോസ്റ്റ് ചെയ്യാം, ഫോട്ടോ കൂടി നോക്കാനായിട്ട്. ഹരേ കൃഷ്ണ.
എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫുള്ള് കുറച്ചൊക്കെ കിട്ടി മാതാജി. അതെ കുറച്ചൊന്ന് മനസ്സിലാവും നമുക്ക്. പിന്നെ ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ.